നമസ്കാരം. നമ്മളിന്ന് മുളക് കൃഷി എങ്ങനെയാണ് ന്യൂസിലാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ കൊമേഴ്ഷ്യലായിട്ട് ഇവർ മുളകുകൾ വളരെ നല്ല ഭംഗിയായിട്ട് വളർത്തുന്നുണ്ട്. ഒത്തിരി വെറൈറ്റികളുണ്ട്. അപ്പോൾ നമ്മൾ ആ വെറൈറ്റികളൊക്കെ ഒന്ന് കണ്ട് അവരുടെ വളർത്തുന്ന രീതികളൊക്കെ ഒന്ന് മനസ്സിലാക്കി പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്ന മുളക് വെറൈറ്റിയുടെ പേര് കേസൻ എന്നാണ്. അധികം എരിവില്ലാത്തൊരു വെറൈറ്റിയാണ് ഈ കേസൻ എന്ന് പറയുന്നത്. കേസിൻ്റെ മൂപ്പത്ത് കഴിയുമ്പോഴത്തേനും നല്ല പച്ച കളറിലേക്ക് ഇത് വരും. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ അധികം എരിവില്ലാത്ത വെറൈറ്റിയാണ്. ഇനി ബാലിസ്റ്റിക് എന്ന് പറയുന്നൊരു മെക്സിക്കൻ വെറൈറ്റി ആയിട്ടുള്ള ചില്ലി നമുക്കൊന്ന് കാണാം. അതിൻ്റെ പേര് പോലെ തന്നെ അത്യാവശ്യം നീട്ടം കൂടിയ ഒരു വെറൈറ്റിയാണ് ഈ ബാലിസ്റ്റിക് എന്ന് പറയുന്ന ചില്ലി. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. ബാലിസ്റ്റിക്കിനും ഈ പറയുന്ന ഒരു മെക്സിക്കൻ വെറൈറ്റിയാണ്. അത്യാവശ്യം എരിവുള്ള ഒരു വെറൈറ്റിയാണ് ഈ ബാലിസ്റ്റിക് എന്ന് പറയുന്ന ഈ വെറൈറ്റി. അപ്പോൾ ഇതിനും അതുപോലെ തന്നെ നല്ല പഴുത്ത് കഴിയുമ്പോൾ തന്നെ നല്ല റെഡ് കളറിലേക്ക് ഈ ബാലിസ്റ്റിക് എന്ന് പറയുന്ന ചില്ലിയും വരും. ഇനി നമുക്ക് സെറാനോ എന്ന് പറയുന്നൊരു ചില്ലി വെറൈറ്റി കാണാം. സെറാനോയും ഈ പറയുന്ന പോലെ അധികം എരിവില്ലാത്ത ഒരു വെറൈറ്റിയാണ്. നമുക്ക് വലിയ താല്പര്യപ്പെടുന്ന ഒരു മുളക് വെറൈറ്റി അല്ല സെറാനോ എന്ന് പറയുന്നത്. സെറാനോയ്ക്ക് നീട്ടം കുറവായിരിക്കും. പിന്നെയുള്ളത് ഇന്ത്യൻ ചില്ലി, അതല്ലെങ്കിൽ ജലാവ ചില്ലി എന്ന് പറയുന്ന ഒരു വെറൈറ്റി നമുക്കൊന്ന് നോക്കാം. ഇതാണ് സാധാരണഗതിയിൽ നമ്മൾ കൂടുതലായിട്ട് പറിച്ച് നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നത്. നമ്മൾ ഇവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആവശ്യമുള്ള മുളകുകൾ നമ്മൾ തന്നെ പറിച്ച് നമ്മൾ അവരുടെ ഒരു സെൻട്രൽ സ്റ്റോറുണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുത്ത് അവിടെ പേ ചെയ്തിട്ട് പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ വളർത്തുന്ന പച്ചമുളകിൻ്റെ വളരെയേറെ സാമ്യമുള്ള ഒരു മുളക് വെറൈറ്റിയാണ് ഈ ജലാവ എന്ന് പറയുന്നത്. പഴുത്ത് കഴിയുമ്പോഴത്തേനും ഇത് റെഡ് കളറിലേക്ക് തന്നെ വരുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ എരിവുണ്ട്. ഇനി ഈ പറയുന്ന പോലെ എംബർ ചില്ലി എന്ന് പറയുന്നൊരു വെറൈറ്റി കൊണ്ട് നമുക്ക് നോക്കാം. അതും ഈ പറയുന്നത് പോലെ തന്നെ അത്യാവശ്യം എരിവ് അധികം ഇല്ലാത്ത ഒരു വെറൈറ്റിയാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള അത്യാവശ്യം നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മുളക് പോലെ തന്നെ കാണുന്ന ഒരു മുളക് വെറൈറ്റിയാണ് ഈ എംബർ എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ അവർക്ക് കുറച്ചധികം വെറൈറ്റികൾ കൂടെയുണ്ട്. കാറ്റ്ലിൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഈ നമ്മുടെ നാട്ടിലെ ബേർഡ് ചില്ലി പോലത്തെ വെറൈറ്റികളും ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് കാണാം. അത് കഴിഞ്ഞ് നമ്മൾ ഇവരിത് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, ഇതിൻ്റെ മണ്ണിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് കണ്ടുപോകാം. അപ്പോൾ ന്യൂസിലാൻഡിൽ ഇവർ കൃഷി ചെയ്യുന്നത് ഏകദേശം ഒരു 4 മാസത്തിനുള്ളിൽ മാത്രമാണ്. നമുക്കൊരു 4 മാസത്തിന് മാത്രമാണ് ഈ മുളക് കൃഷി നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ മുളകിൻ്റെ വെറൈറ്റിക്ക് നമ്മൾ ഏകദേശം ഒരു ബേർഡ് ചില്ലി അല്ലെങ്കിൽ നമ്മുടെ കാന്താരി മുളകിൻ്റെ ഒരു ഷേപ്പൊക്കെ ഉണ്ട്. പക്ഷേ അതിനേക്കാളും ഒരു ലേശം കൂടെ വലുപ്പമുള്ള ഒരു വെറൈറ്റിയാണ്. നല്ലപോലെ എരിവുള്ള ഒരു വെറൈറ്റിയാണ്. നമ്മളൊക്കെ കഴിക്കാനായിട്ട് നമ്മൾ കൂടുതലും പറിച്ചുകൊണ്ട് പോകുന്ന വെറൈറ്റികളിലൊന്നാണ് ഈ വെറൈറ്റി. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഒരു മണ്ണിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടുത്തെ ഒരു മണ്ണ് എന്ന് പറയുന്നത് ക്ലേ മണ്ണാണ്. നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, ക്ലേ മണ്ണാണ്. ഞാനിവിടുത്തെ ഒരു മണ്ണിൻ്റെ ഒരു ഘടന കാണിക്കാം. ഇവർ മണ്ണിൻ്റെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നന്നായിട്ട് ഇവർ ഉഴുതും നല്ല റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്നിട്ട് ഇവരിത് മൗണ്ട് ചെയ്യും. മൗണ്ട് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഈ കപ്പയ്ക്കൊക്കെ കൂന കൂട്ടുന്ന പോലെ ഇവർ കൂന കൂട്ടി വെക്കും. അതിലാണ് എന്നിട്ട് മൾച്ച് ഷീറ്റ് അടിച്ച ശേഷമാണ് ഇവർ ഈ കൃഷി ചെയ്യുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരാം. നമ്മൾ 2-3 പ്രാവശ്യം ഇവിടെ വന്ന് ഓരോ സ്റ്റേജുകൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് ആണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നല്ല ക്ലേ ആയിട്ടുള്ള ഒരു സോയിലാണ്, അതുകൊണ്ട് തന്നെ മോയ്സ്ചർ റിട്ടൻഷൻ കൂടുതലുണ്ടാവും. അപ്പോൾ ഇതിന് ഡ്രെയിനേജ് ഭയങ്കരമായിട്ട് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു മൗണ്ട് പോലെ ഉണ്ടാക്കിയിട്ട് അതിലാണ് ഇവർ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. ഇപ്പോൾ അവരിങ്ങനെ നമ്മൾ ഇങ്ങനെ പാകിയെടുത്തിട്ട് ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ ഈ കപ്പ നടന്ന പോലെ തന്നെ അവർ കൂന കൂട്ടി വെച്ചിട്ട് അതിൽ മൾച്ച് ഷീറ്റ് അടിച്ച് ഹോളിട്ട് ആണ് ഇത് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജലാംശം നഷ്ടപ്പെടുകയില്ല. അതിൻ്റെ വെള്ളവും വളവും ഒക്കെ നമ്മൾ കൊടുക്കുന്നത് കറക്റ്റായിട്ട് ഇതിൻ്റെ ചുവട്ടിൽ തന്നെ എത്തും. അപ്പോൾ നമ്മൾ പിന്നെ കളകളുണ്ടാകില്ല. കളയുടെ നീക്കം അധികം നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഇങ്ങനെ മൾച്ച് ഷീറ്റ് അടിച്ച് അതിൽ ഹോളിട്ട് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ആ ഒരു രീതിയിൽ നമുക്കതിന് ഉപകാരപ്രദമായിരിക്കും. ഇനി ഇതിൻ്റെ ഒരു വാട്ടർ ഇറിഗേഷൻ സിസ്റ്റം എങ്ങനെയാണെന്ന് കൂടെ നമുക്ക് നോക്കാം. അവർ നല്ല രീതിയിൽ ഒരു ചെറിയ മെഷീൻ, അതായത് നമുക്ക് വലിയ വണ്ടികൾ കയറി പോകാൻ പറ്റത്തില്ലെങ്കിലും ഒരു ചെറിയ മെഷീൻ കയറി പോകാവുന്ന രീതിയിലാണ് അവർ അതിൻ്റെ ഗ്യാപ്പ് ഇട്ട് ചെയ്തിരിക്കുന്നത്.
സ്പ്രിങ്കിൾ സിസ്റ്റമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ അല്ല. ഡ്രിപ്പ് ഇറിഗേഷൻ ഇത്രയും ചെയ്ത് വരുമ്പോൾ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ സ്പ്രിങ്കിളിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. സ്പ്രിങ്കിൾ നമ്മൾ സെറ്റ് ചെയ്ത ശേഷം അവർ ഏകദേശം ഒരു 4 റോയ്ക്ക് ഒരു സ്പ്രിങ്കിളിനെ കവർ ചെയ്യാൻ എന്ത് രീതിയിലാണ് വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് നോക്കി കഴിഞ്ഞാൽ അറിയാം. ഏകദേശം 4 നിര കഴിഞ്ഞ ശേഷമാണ് ഒരു സ്പ്രിങ്ക്ലർ വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 5 മീറ്റർ ഇടവിട്ട് ഒരേ ലൈനിൽ തന്നെ നമ്മൾ ഈ സ്പ്രിങ്കിൾ സിസ്റ്റവും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ വാട്ടർ ഇറിഗേഷൻ നടത്തുന്നത്. പിന്നെ എക്സസ് വാട്ടർ അവിടെ കിടക്കാതിരിക്കാനായിട്ട് അവർ ഡ്രെയിനേജും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ചില്ലി പെട്ടെന്ന് തന്നെ വെള്ളക്കെട്ടുണ്ടായാൽ ചീഞ്ഞു പോകുന്ന ഒരു സംഭവമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഡ്രെയിനേജ് ഉള്ള രീതിയിലാണ് ഇവർ നന്നായിട്ട് ചെയ്തിരിക്കുന്നത്. ഒത്തിരിയേറെ വെറൈറ്റികൾ ഇവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന വെറൈറ്റികൾ വളരെ കുറവാണെങ്കിലും ഇവിടെ വളരാൻ സാധിക്കുന്ന മിക്കവാറും എല്ലാ വെറൈറ്റികളും തന്നെ ഇവരിവിടെ ചെയ്യാറുണ്ട്. നമ്മുടെ നാട്ടിലെ ബജി മുളകയുണ്ട്, ബെൽ പെപ്പർ, അതായത് നമ്മുടെ ക്യാപ്സിക്കം എന്ന് പറയുന്ന വെറൈറ്റികളുണ്ട്. ഇത് ഇപ്പം നമ്മൾ കാണുന്ന വെറൈറ്റി ഏകദേശം നമ്മുടെ ഇതിനോട് സാമ്യമുള്ളൊരു വെറൈറ്റിയാണ്. എന്താ പറയുക, നമ്മുടെ കാന്താരി മുളകിനോട് സാമ്യമുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബജിമുളകിൻ്റെ കൃഷി. ഇപ്പോൾ ബജിമുളക് നമ്മുടെ നാട്ടിലെ ബജിമുളക് പോലെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് അത്യാവശ്യം വളർന്നു കഴിയുമ്പോഴത്തേനും നല്ല രീതിയിൽ വലിപ്പം വെക്കുന്ന ഒരു വെറൈറ്റിയാണ്. കൂടുതൽ സൈസ് ഉണ്ടാകുന്ന വലിയ വെറൈറ്റികളാണ് ഇവിടെ കൂടുതലും കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ നല്ല ചെറുപ്പത്തിൽ വന്ന് പറിച്ചുകൊണ്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അത്യാവശ്യം നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ യെല്ലോ ടു റെഡ് കളറിലേക്ക് ഇത് വരും. നല്ല കളർഫുള്ളാണ് കാണാനായിട്ട്. ഇപ്പോൾ ബജിമുളക് നമുക്കറിയാവുന്നത് പോലെ തന്നെ വളരെ എരിവ് കുറഞ്ഞ വെറൈറ്റികളാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ബജി ഉണ്ടാക്കി കഴിക്കുന്നത് അൺഹെൽത്തി ആണെങ്കിലും അല്ലാതെ ഇവർ ചെയ്യുന്ന പോലെ റോസ്റ്റ് ചെയ്തോ ഒക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി ഉള്ള ഒരു വെജിറ്റബിളാണ് ഈ ചില്ലി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഉപകാരപ്രദമായിട്ട് മാറും. ഏതായാലും ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ വളരെ നല്ല കളർഫുള്ളായിട്ട് ഇത് പഴുത്ത് കഴിയുമ്പോഴത്തേനും വരും. ഒത്തിരിയേറെ വലിപ്പം വയ്ക്കുന്ന ചെടികളാണ് ഇവിടെ വരുന്നത്. കാരണം നല്ല ഒരു മച്യൂരിറ്റിയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ നല്ല വലുപ്പത്തിൽ ഈ കായ്കൾ മാറുന്നുണ്ട്. ഇപ്പോൾ ബജിമുളക് കൂടാതെ തന്നെ നമ്മുടെ ബെൽ പെപ്പറും അല്ലെങ്കിൽ നമ്മുടെ ക്യാപ്സിക്കവും ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്യാപ്സിക്കത്തിൻ്റെ പല കളറുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ടും ചെയ്യുന്നത് പച്ച കളറുള്ള സാധാരണ വെറൈറ്റി തന്നെയാണ്. അതിനാണ് കൂടുതൽ ഡിമാൻഡായിട്ട് വരുന്നത്. അതല്ലാതെ തന്നെ നമ്മൾ റെഡ്, യെല്ലോ, പിന്നെ ഒരു ബ്രൗണിഷ്, ഇത് ബ്രൗണിഷ് കളറല്ല, സത്യത്തിൽ ഒരു പിഞ്ചാണ്. അത് നന്നായിട്ട് ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേനും പച്ചക്കളറിലേക്ക് വരും. അമ്മ അറിയാണ്ട് പറിച്ചത് ഒരു ബ്രൗൺ പറിച്ചതാണത്. സത്യത്തിലത് ബ്രൗൺ കളറുള്ളൊരു ക്യാപ്സിക്കം സാധാരണ ഇതിൽ വരാറില്ല. അത് നന്നായിട്ട് ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേനും പച്ച കളറിലേക്ക് തന്നെ മാറും. ഇത് നല്ല എന്താ പറയുക, റെഡ് കളറിലേക്ക് വന്നിട്ടുള്ള ഒരു ബെൽ പെപ്പറാണ്. നമുക്ക് സാധാരണഗതിയിൽ കാണുന്ന ക്യാപ്സിക്കം വെറൈറ്റിയാണ് ഈ കാണുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ക്യാപ്സിക്കമാണിത്. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് പറിക്കാം. നമുക്ക് പറിക്കുന്നതനുസരിച്ചാണ് ഇവിടെ പൈസ. നമ്മൾ ഇതിൻ്റെ ഒരു ക്യാഷ് എന്ന് പറയുന്നത് ഏകദേശം 1 കിലോയ്ക്ക് $10 ഏകദേശം അടുത്താവും. ഏകദേശം 1 കിലോ മുളകിന് നമ്മുടെ നാട്ടിലെ കണക്ക് വെക്കുകയാണെങ്കിൽ ഒരു 500 രൂപ ഇവിടെ വിലയാകും. മിക്കവാറും ചില വെറൈറ്റികൾക്കൊക്കെ വില കുറവുണ്ട്. സാധാരണഗതിയിൽ $10 ഇവിടുത്തെ ഒരു വില. നമ്മൾ പറിച്ചെടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് പറിച്ചെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നല്ലൊരു ഫാമിലി ടൈമിൽ നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വന്ന് നമുക്ക് മുളകൊക്കെ പറിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. നമുക്കിഷ്ടപ്പെടുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ. പ്രത്യേകിച്ച് അമ്മമാർക്കുമൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. കാരണം വളരെ നന്നായിട്ട് ഇവിടെ ഉണ്ടാകുന്നുണ്ടെന്നുള്ളതാണ്. നമുക്ക് അധികം കേടുള്ളതോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കാണാനില്ല. എല്ലാം നല്ല രീതിയിൽ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കൂടുതലും രാസവള പ്രയോഗങ്ങൾ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഗ്രേറ്റ് വാൾ ചില്ലി എന്ന് പറയുന്ന ചില്ലിയും കൂടെ കാണിക്കാം. ഈ ചില്ലിക്ക് വിലക്കുറവാണ്. എന്താണ് ഇതിൻ്റെ കാരണം എന്ന് എനിക്കറിയത്തില്ല. ഇതിന് ഏകദേശം $5 മറ്റു മുളകിൻ്റെ നേർപകുതിയാണ് ഇതിൻ്റെ വില. പിന്നെ നമ്മൾ സാധാരണ പറിക്കാറുള്ള മുളകും പറിച്ചുകൊണ്ട് പോവുകയാണ്. കാരണം ഈ മുളകാണ് നമ്മൾ പറിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾക്ക് മുളകൊക്കെ ഉണ്ടാകുന്ന ഏകദേശം 3 മുതൽ 4 മാസം മാത്രമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ മുളക് ഉണ്ടാകുന്നത് പറിച്ച് ശേഖരിച്ച് 1 വർഷത്തേന് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രീസ് ചെയ്യാൻ വേണ്ടി നമ്മൾ പറിക്കുമ്പോഴത്തേനും ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ഞെടുപ്പ് പറിക്കരുത് എന്നുള്ളതാണ്. ഞെടുപ്പില്ലാണ്ട് വേണം നമ്മൾ പറിക്കുന്നത്. ഞെടുപ്പ് വെച്ച് നമ്മൾ പറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഞെടുപ്പ് പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഫ്രീസറിൽ നിന്നൊക്കെ എടുക്കുമ്പോഴത്തേനും ആ ഒരു ഡീഫ്രോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും
ഞെടുപ്പും അളിഞ്ഞിരിക്കും. അപ്പം നമ്മൾ കൂടുതലായിട്ടും ഈ മുളകിൻ്റെ ഞെടുപ്പ് ഒഴിവാക്കിയാണ് പറിക്കുന്നത്. അത് നമ്മൾ പറിച്ച് നമ്മുടെ ഒരു ബക്കറ്റൊക്കെ പറിച്ചിട്ട് നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ച് ഒരു വർഷത്തേന് മൊത്തം നമ്മൾ ഉപയോഗിക്കാറ് ചെയ്യാണ്. അപ്പോൾ ഈ കാണുന്ന മുളകാണ് സൂപ്പർ ചില്ലീസ് എന്ന് പറയുന്ന വെറൈറ്റി. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി. ഇതിൻ്റെ നമ്മുടെ ബേർഡ് ചില്ലിയുടെ, അതായത് നമ്മുടെ കാന്താരി മുളകിനോട് വളരെ സാമ്യമുള്ളൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ മുളകുകൾ മുകളിലേക്കാണ് വരുന്നത്. അതായത് നമ്മൾ ചെടിയുടെ മുകളിലേക്ക് ഒന്ന് പൊങ്ങി നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു വളർച്ച. അതുകൊണ്ട് തന്നെ നമുക്ക് മച്യൂറായിട്ടുള്ള മുളകുകൾ പെട്ടെന്ന് കാണാനും മനസ്സിലാക്കാനും അത് പറിക്കാനും ഒക്കെ ആയിട്ട് സാധിക്കും. വളരെ എളുപ്പത്തിൽ പറിക്കാനും പറ്റും. കാരണം മറ്റേതാണെന്നുണ്ടെങ്കിൽ ഈ ഇലയും ഇതുമൊക്കെ ആയിട്ട് ക്യാമഫ്ലാഷ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഇതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറിക്കാനായിട്ട് സാധിക്കും. വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ ബക്കറ്റ് നിറയ്ക്കാനായിട്ട് സാധിക്കും. കാരണം കുത്തിയിരുന്ന് ഇത് മുഴുവൻ പറിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ തന്നെ പറിച്ചെടുക്കണം എന്ന് പറയുന്നത്. കാരണം ഇവർ ലേബർ ചാർജ് വെച്ച് ഇത് പറിച്ചെടുപ്പിക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പറിച്ച സാധനം അവർ പറിക്കുന്നത് നമുക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി രൂപയുടെ വ്യത്യാസം വരും. നമ്മൾ തന്നെ പറിച്ചെടുക്കുമ്പോഴാണ് ഈ ഒരു വിലയ്ക്ക് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ്ലി ഓർഗാനിക് ആയിട്ടുള്ളൊരു കൃഷിയാണെന്ന് വിചാരിക്കരുത്. കാരണം രാസവള പ്രയോഗങ്ങൾ ഉപയോഗിക്കുന്ന ഒരു കൃഷിയിടം തന്നെയാണ് ഇവിടെ. പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ മുളക് മാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റ് പല വെജിറ്റബിൾസും നമുക്ക് പറിച്ചുകൊണ്ട് പോകാവുന്ന ഒരു സ്ഥലമാണ്. കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തക്കാളിക്കയുടെ സീസണിൽ തക്കാളിക്ക പറിക്കാം. നമുക്ക് നമ്മുടെ സവോള ഉണ്ടാവും, സുക്കീനി, അങ്ങനെയുള്ള കുക്കുംബേഴ്സ്, സ്ട്രോബെറീസ്, ഇങ്ങനെയുള്ള ഒത്തിരി വെറൈറ്റികൾ ഇവരിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഫ്രൂട്ട് ട്രീസും ഇവിടെ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ന്യൂസിലാൻഡിൽ ഒട്ടാക്കി എന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ സീസണിൽ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസും പച്ചക്കറികളും ഒക്കെ നമുക്ക് അല്ലെങ്കിൽ ഫ്രൂട്ട്സും ഒക്കെ പറിച്ചുകൊണ്ട് നമ്മൾ പോയി ഫ്രീസ് ചെയ്ത് വെച്ച് നമ്മൾ ഒരു വർഷത്തേന് ഉപയോഗിക്കാറ് പതിവ്. അപ്പോൾ താങ്ക് യു ഫോർ യുവർ ടൈം. അപ്പം നമ്മൾ ഒരു ന്യൂസിലാൻഡിലെ ഒരു മുളകിൻ്റെ ഒരു ചെറിയൊരു വിവരമാണ് ഇവിടെ തന്നത്. അപ്പോൾ താങ്ക് യു.